ഗുഡ് ഡേ ടു ഓൾ സ്പൈസി ജനയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം വൈകുന്നേരമാണ് നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത് അതെ മധുരയിൽ വന്നാൽ എല്ലാരും പോകാറുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത് ഗാന്ധി മെമ്മോറിയൽ മ്യൂസിയം നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രവും പാലസും കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട തേർഡ് ആളുകൾ സ്ഥിരം വരുന്ന സ്ഥലമാണ് ഗാന്ധി മ്യൂസിയം ഗാന്ധി മെമ്മോറിയൽ മ്യൂസിയമാണ് ഗാന്ധി മ്യൂസിയം എന്നാണ് പൊതുവിൽ പറയുന്ന പേര് ഇന്ത്യയിലെ തന്നെ ഗാന്ധിജിയുടെ പേരിലുള്ള 5 പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിൽ ഒന്നാണിത് അതുപോലെ തന്നെ UNO പീസ് മ്യൂസിയമായിട്ട് അംഗീകരിച്ചിട്ടുള്ള ഒരു മ്യൂസിയം കൂടിയാണിത് ഇതിനെക്കുറിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് അന്വേഷിച്ചിരുന്നു അപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഗാന്ധിജിയുടെ അവസാന നിമിഷം അതായത് നാഥുറാം ഗോഡ്സെയിൽ നിന്നും വെടിയേൽക്കുന്ന നിമിഷം ഗാന്ധിജി ഇട്ടിരുന്ന വസ്ത്രങ്ങൾ ദ സ്റ്റെയിൻഡ് ഗാർമെൻ്റ് വരെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ഗൂഗിൾ നമുക്ക് പറഞ്ഞു തന്നത് അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭാരതിക്കും അഡോൾഫ് ഹിറ്റ്ലറിനും ഒക്കെ ഗാന്ധിജി എഴുതിയിരുന്ന കത്തുകളും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ അതൊക്കെ കാണാനുള്ള ആകാംക്ഷയിലാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്ന നിപ്പിന് ഇങ്ങനെ ഓടിപ്പടച്ച് ഇവിടെ എത്തിയത് പക്ഷെ തീർത്തും നമ്മളെ നിരാശപ്പെടുത്തുന്നതായിരുന്നു ഇവിടുത്തെ അവസ്ഥ നിരാശപ്പെടുത്തി എന്ന് ഉദ്ദേശിക്കുന്നത് ഇന്ന് അത് ക്ലോസ്ഡ് ആണ് ഇന്നത് ക്ലോസ്ഡ് ആണെന്ന് വെച്ചാൽ എന്താ കാരണം എന്നൊന്നും അറിഞ്ഞൂടെ ഇവിടെ ചോദിച്ചപ്പോൾ അവര് ഇന്ന് തുറക്കണില്ല എന്നാണ് പറഞ്ഞത് സാധാരണ വർക്കിംഗ് ആണ് 2 to 5:45 ഇവിടെ വർക്കിംഗ് ആണ് ആഫ്റ്റർനൂൺ സെഷൻ പക്ഷെ ഇന്ന് ഇവിടെ ക്ലോസ്ഡ് ആണ് കാരണം നമുക്ക് അറിഞ്ഞൂടാ പക്ഷെ ഇതിന് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു മ്യൂസിയം ഉണ്ട് കുറെ ട്രഡീഷൻസ് നമ്മുടെ രാജ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കുറെ സാധനങ്ങൾ കുറച്ച് സയൻസ് റിലേറ്റഡ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളും ആകപ്പാടെ നമുക്ക് അവിടെ ഗാന്ധിജിയുമായി റിലേറ്റീവ് കാണാൻ പറ്റിയത് ഗാന്ധിജിയുടെ ഒരു ഫോട്ടോയും ഉണ്ടായിരുന്നു അപ്പൊ അതാണ് നമുക്ക് ആ ചെറിയ മ്യൂസിയത്തിൽ കാണാൻ പറ്റിയത് മ്യൂസിയത്തിൽ ഒരാൾക്ക് 5 രൂപയാണ് എൻട്രി ഫീസ് ക്യാമറയ്ക്ക് ആണെങ്കിൽ 20 രൂപ അപ്പൊ നമുക്ക് രണ്ടുപേർക്കും കൂടെ ചേർത്ത് 30 രൂപയാണ് അവിടുത്തെ ഫീസ് ആയിരിക്കുന്നത് അപ്പൊ നമുക്കിനി ആ മ്യൂസിയം കാഴ്ചകളിലേക്ക് പോവാം ഗാന്ധി മ്യൂസിയത്തിനടുത്തായിട്ടുള്ള ഗവൺമെൻറ് മ്യൂസിയത്തിൽ ഞങ്ങൾ കയറി കയറുന്നിടത്ത് തന്നെ ഒരു നീല നിറത്തിലുള്ള ബോർഡിൽ മധുരയുടെ ചരിത്രം എഴുതി വച്ചിട്ടുണ്ട് അതിൻ്റെ തൊട്ടടുത്തായ ഒരു ഗ്ലാസ് കേസിൽ മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ സ്ട്രക്ചർ ചെയ്തു വച്ചിട്ടുണ്ട് പിന്നെ അടുത്തടുത്തായിട്ട് പഴയകാലത്തെ ഗൃഹോപകരണ സാമഗ്രികൾ കിച്ചൺ ടൂൾസ് ആദിമ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഓർണമെൻറ്റ്സ് കോയിൻസ് താളിയോല ഗ്രന്ഥങ്ങൾ വൈവിധ്യങ്ങളാർന്ന സംഗീതോപകരണങ്ങളൊക്കെ നമ്മളവിടെ കണ്ടു അതുപോലെ തന്നെ നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ കണ്ടിട്ടുള്ള പാലിയോളിത്തിക് ഏജ് തൊട്ട് നിയോളിത്തിക് ഏജ് വരെയുള്ള കാലഘട്ടങ്ങളിലെ കല്ലുകൾ അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന വെപ്പൻസ് നഖം പഴയകാല മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ വരെ അവർ സൂക്ഷിച്ചിട്ടുണ്ട് അവിടെ അതുപോലെ തന്നെ തടിയിൽ നിർമ്മിച്ചിട്ടുള്ള പാത്രങ്ങൾ ക്രാഫ്റ്റ് കൊണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് വൈവിധ്യങ്ങളായിട്ടുള്ള കാഴ്ച അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട് നമുക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നമ്മളവിടെ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വിശദമായി കാണാൻ സാധിക്കും കൂടുതൽ നറേഷൻ ഒന്നും ആവശ്യം വരാത്തൊരു വീഡിയോ ആണ് ഇത്
ഇപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിചാരിക്കുകയാണ്. ഗാന്ധിജിയുടെ ഈ 11 വോവ്സിലൊന്ന് കണ്ണോടിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.